അരിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുറച്ച് സോഡാ പൊടിയാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഇനി ഇത് കുഴയ്ക്കാൻ ആവശ്യമുള്ള അത്രയും കടലമാവ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത് കുഴയ്ക്കാൻ ആവശ്യമുള്ള വെള്ളമാണ് ഇതിന് ആവശ്യമുള്ള സാധനങ്ങള്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചക്കയിലേക്ക് കുറച്ച് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരത്തേക്ക് ബാക്കി വെച്ചിട്ട് വേറൊരു ബൗൾ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കടലമാവ് നമുക്ക് ഇതിലേക്ക് ഇടാം. കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് സോഡാ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് അരിപ്പൊടിയും മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് ഇഞ്ചി നമുക്ക് നമുക്ക് പാൻ അടുപ്പിലേക്ക് വെക്കാം. അത് ചൂടാൻ ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന മാവില് നമ്മുടെ ചക്ക നന്നായി മുക്കിയതിന് ശേഷം ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് വേവാനായിട്ടാണ് നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണ തോർത്തിയാണ് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുന്നത്. നല്ലൊരു